യേശു ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വചനപുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ഇപ്പോൾ കൊറോണയുടെ ഒരു കാലഘട്ടം, വലിയ പ്രതിസന്ധിയുടെ ഒരു കാലഘട്ടം. ഓർക്കണം, നമ്മുടെ പൂർവികരായ പഴയ നിയമ ജനത ഈജിപ്തിൽ നിന്ന് ഇസ്രായേലിലേക്ക് യാത്ര ചെയ്ത ഒരു കാലം. ദൈവത്തിൻ്റെ ജനത്തിന് ആയിരക്കണക്കിന് പ്രതിസന്ധികളുണ്ടായ ഒരു കാലം. ആ മധ്യത്തില നെഹമ്യ എന്ന് പറയുന്ന ഒരു പ്രവാചകനെ ദൈവം ഉയർത്തി. ആ നെഹമ്യയുടെ വലിയ പ്രാർത്ഥന, വലിയ പരിത്യാഗങ്ങൾ, അതിൻ്റെ മധ്യത്തിൽ നെഹമ്യ ആഴത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. പ്രാർത്ഥിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്വർഗം നെഹമ്യയിലൂടെ ജനത്തിന് കൊടുത്ത വലിയൊരു കൃപയുണ്ട്. അതാണ് നെഹമ്യ പ്രവാചകൻ്റെ പുസ്തകം 9:20 അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: അവിടുന്ന് തൻ്റെ ചൈതന്യം പകർന്ന് അവരിൽ വിവേകം ഉദിപ്പിച്ചു, മന്നയും ദാഹജലവും തുടർന്ന് അവർക്ക് നൽകി. ഓർക്കുക, ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ നമുക്ക് വേണ്ടത് ദൈവത്തിൻ്റെ ചൈതന്യം നമുക്ക് പകർന്നു കിട്ടുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. തമ്പുരാനെ, ഈ കാലഘട്ടത്തിൽ നിൻ്റെ ചൈതന്യം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, എനിക്കും അപ്പവും വെള്ളവും നൽകണമേ. സത്യത്തിൽ അവൻ്റെ ചൈതന്യം നമ്മളിൽ നിറഞ്ഞാൽ നമ്മൾ വലിയ കൃപയുള്ള മനുഷ്യരായി മാറും. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.